തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി. സർക്കാരിനെ നിയമനത്തിൽ നിന്ന് വിലക്കണമെന്നും സുപ്രീം കോടതി വിധിപ്രകാരം നിയമനം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. പത്മജ വേണുഗോപാൽ തൃശൂരിലെ മുരളി മന്ദിരത്തിലെത്തി. ബിജെപി പ്രവേശനത്തിന് ശേഷം ആദ്യമായാണ് പത്മജ മുരളി മന്ദിരത്തിലെത്തുന്നത്. തന്നെ തോൽപ്പിച്ചവർ തന്നെ മുരളീധരനെയും തോൽപ്പിക്കുമെന്നും അന്നൊരുപക്ഷേ മുരളീധരനും ബിജെപിയിൽ വന്നേക്കുമെന്നും പത്മജ. കേന്ദ്ര സർക്കാർ ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്നുവെന്ന് കെ സി വേണുഗോപാൽ. ഇലക്ഷൻ കമ്മീഷനുടെ രാജിയോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തന്നെ അനിശ്ചിതത്വത്തിലായി. തങ്ങളുടെ ലക്ഷ്യം ബിജെപിയുടെ സീറ്റ് പരമാവധി കുറയ്ക്കലാണെന്നും കെ സി വേണുഗോപാൽ. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ജയിക്കില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കഴിഞ്ഞ തവണത്തെ കൊടുങ്കാറ്റിലും പിടിച്ചുനിന്ന സ്ഥലമാണ് ആലപ്പുഴ. കെ സി വേണുഗോപാലിനെ ഇവിടെ തോൽപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി തുഷാർ വെള്ളാപ്പള്ളി. റബ്ബർ കർഷകർക്ക് അനുകൂലമായ സുപ്രധാന തീരുമാനം കേന്ദ്രത്തിൽ നിന്നുണ്ടാകുമെന്നും അതിൽ കൃത്യമായ ഉറപ്പ് കിട്ടിയതിനു ശേഷം നാളെ ഇടുക്കി കോട്ടയം ലോക്സഭാ മണ്ഡലങ്ങളിലെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും തുഷാർ. രാജസ്ഥാനിലെ ചുരുവിൽ നിന്നുള്ള ബിജെപി എം പി രാഹുൽ കസ്വാൻ കോൺഗ്രസിൽ ചേർന്നു. രാഹുൽ കസ്വാന് ബിജെപി ഇത്തവണ സീറ്റ് നിഷേധിച്ചിരുന്നു. ഇന്നലെ ഹരിയാനയിൽ നിന്നുള്ള ബിജെപിയുടെ എം പിയും കോൺഗ്രസിൽ ചേർന്നിരുന്നു.